ಇದೆ ಕಿಚನ್ ಕಿಚನ್ ಮನೆ സന്തോഷ ഇല്ലേ കിച്ചാമണിയുടെ വേണിമണിക്ക് മഹി പോയപ്പത്തൊട്ട് തുടങ്ങിയതാ കൃഷ്ണപുരാണം. വേണിക്ക് വൈകുണ്ഠത്തിൽ സീറ്റ് ഷുവറാ, അത്രയ്ക്ക് ഉരുട്ടിരിക്കണോ കൃഷ്ണനാമം. ഓഹോ അങ്ങനെയാണല്ലേ. ഓഹോ എങ്ങനെയാണല്ലേ വേണിച്ചേച്ചിന്റെ ദിൽതോ പാഗൽ ഹേ. വേണിയെ പോലെ കിച്ചനും ഇനി ഈ വീട് സ്വന്തം പോലെ കരുതാം, ഞങ്ങൾക്കത് സന്തോഷാണ്. വിഷ്ണുവിന്റെ അമ്പലത്തിൽ നേരിച്ച പാൽപ്പായസേണിയുടെ ആൾക്കുള്ളതാ, ബാക്കി എല്ലാരും കാപ്പി എടുത്തോളൂ. മധുരം കൊടുത്തു സ്വീകരിച്ചു നായി. വേണിയുടെ ആളോട് അവൾക്ക് എന്താ ഒരു സ്നേഹം. കഴിക്കിച്ച വയറ് നിറച്ച് കഴിക്ക്. ഏയ് ഇവൻ വരാനുള്ള ഒരു നേർച്ചയായിരുന്നു ഈ പാൽപ്പായസം. അപ്പോഴേ കൃഷ്ണ, ജോലി എങ്ങനെ? ശമ്പളമൊക്കെ ആവശ്യത്തിനുണ്ടോ? കഴിഞ്ഞുകൂടാനുള്ളൊക്കെ കിട്ടും. പേരിനൊരു ജോലി അത്ര ഉള്ളു മുത്തശ്ശ. ഞാൻ പറഞ്ഞ കിച്ചനോട് നമുക്ക് ഇവിടെ അടുത്തെങ്ങാനും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ട്രൈ ചെയ്യാന്ന്. കല്യാണം കഴിഞ്ഞ രണ്ടുപേർക്കും കഴിഞ്ഞുകൂടാനുള്ള വകയെ കിട്ടണ്ടേ? അതിനിപ്പോ ജോലി ഇല്ലെങ്കിലും വിരോധമില്ല, എന്നെ കൃഷിയിൽ സഹായിച്ച് ഇവിടെ അങ്ങോട്ട് കൂടാം. അല്ല ഞാനത്. ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പൊ നമുക്ക് ഭാഗ്യമുണ്ട് ഇല്ലേ കിച്ച? അതെ ഭാഗ്യം ഭാഗ്യമുണ്ട്. ഈ വീട്ടുകാരി തഞ്ചാവൂരിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ, എന്നെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ, അപ്പൊപ്പം മരിച്ചപ്പോ ഞാൻ എന്ത് ചെയ്തേനെ? കിച്ചൻ കണ്ടില്ലേ എത്ര സ്നേഹം അവർക്കൊക്കെ നമ്മളോട്. അതും ഭാഗ്യം അല്ലേ. ഓ ആ ദുഷ്ടൻ സുബ്രഹ്മണ്യം, ഞാൻ അയച്ച എഴുത്ത് കിച്ചന് കിട്ടിയില്ലല്ലോ. അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അവിടെ തഞ്ചാവൂരിൽ അവൻ വന്നതും കുഴപ്പമുണ്ടാക്കാൻ നോക്കിയതും. പാവ അപ്പൂപ്പൻ, മഹേട്ടനുണ്ടായതുകൊണ്ട് ഓടിച്ചു അവനെ. ഇവിടെ വന്നിട്ടും ദുസ്വപ്നത്തിൽ ചിലപ്പോൾ വരും. ഒരു ദിവസം ശരിക്കും ഇവിടെ കയറി വരുമെന്ന് എനിക്ക് പേടിയുണ്ട് ഇപ്പോഴും. ഇല്ല ഇനി അവൻ വരില്ല. കണ്ടിരുന്നു അടുത്തെങ്ങാനും. കിച്ചൻ പോയോ ചൂപ്പെടുത്ത് പിന്നീട്? ഇല്ല പോവണ്ട, നമുക്കിനി വേണ്ട നാട്. നിനക്കിവിടെ സ്ഥിരമായിട്ട് നിന്നൂടെ? ഇനി നിക്കാം, ആർക്കും അലോഹ്യം ഉണ്ടാവില്ല. കിച്ചനെയും വിടുമെന്ന് തോന്നണില്ല ഇവിടെ ആരും. എനിക്ക് പോണം, പോവാതിരിക്കാൻ പറ്റില്ല. എത്ര കാലത്തിന് ശേഷം ഒന്ന് കാണുന്നത്, ഇനി പോയാൽ തന്നെ ഒരുപാട് ദിവസം ഒന്നും കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ വേണ്ടി വന്നാൽ, ഒരുപാട് കാലത്തേക്ക് എന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കൊരു നീണ്ട യാത്ര പോകാനുണ്ടെന്നൊക്കെയാ. കാത്തിരിക്കാൻ പറ്റുമോ നിനക്ക്? ഇല്ല എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടിയെന്നൊക്കെ ഒത്തിരി ദൂരത്തേക്ക്. അപ്പോ അപ്പാ ജോലി വേണ്ടെന്ന് വെച്ചാ മതി. വേണേയും കുറെ കാലം എന്നെ കാണുന്നില്ലെന്ന് കരുത. അപ്പോ പതിയെ പതിയെ എന്നെ മറന്ന്. വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട കേട്ടോ. ഓ എനിക്ക് വല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പരീക്ഷിക്ക. വേണേയും അതല്ല, കേൾക്കുമ്പോ നിനക്ക് ഞാൻ ഞാൻ മതി മതി. മുത്തശ്ശി അനുവദിച്ച സമയം കഴിഞ്ഞു, ഇനി നമുക്ക് യോഗം പിരിച്ചുവിടാം. വേണി അപ്പുറത്ത് തിരക്കണ്ട്. കല്യാണം കഴിയുന്നവരെ രണ്ടിനെയും സൂക്ഷിച്ചോളാനേ മുത്തശ്ശി എന്നെ ഏൽപ്പിച്ചിരിക്കണത്. ഓ എന്താ തന്റെ മുഖവരുമാരി, താനും അവളും കൂടി സംസാരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ടെൻഷനായി എനിക്ക്. താൻ വല്ല അബദ്ധവും വിളിച്ചു പറയുമെന്നുള്ള പേടി. പറയായിരുന്നു, മഹേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ. എന്താ കിച്ചമണി, എല്ലാവരുടെ ഉള്ളിലും ഇപ്പൊ സന്തോഷം മാത്രമേ ഉള്ളൂ, അത് തല്ലിക്കെടുത്തണോ തനിക്ക്? വാ ഒന്ന് ചിരിച്ചുകൂടെ കിച്ചമണി. തനിക്ക് മറന്നുപോയി മഹേട്ട. തനിക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ചിരിക്കേ, മറ്റുള്ളവരുടെ ചിരിയിലൊക്കെ ഒന്ന് പങ്കുചേര്. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ കരുതുക, അതിനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. ഭഗവതി കാക്കാണ്ടിരിക്കുമോ നമ്മളെ? ഒന്ന് പറയടാ, തഞ്ചാവൂർ പോരുന്നു നീ? നിന്റെ കാര്യം കഷ്ടമാണ് അളിയാ. പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു കൊലപാതകം, അതും ആയിരം വർഷം പഴക്കമുള്ള ആ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യം. തമിഴ് പത്രങ്ങളിലൊക്കെ തമിഴ്നാട് പോലീസിന്റെ അനാസയാണെന്ന് പറഞ്ഞ് ഡെയിലി വാർത്തയാണ്. അസംബ്ലിയിലാണെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വക ബഹളവും. ഒരാളെ കൊല്ലണമെങ്കിൽ ഇങ്ങനെ വേണം കൊല്ലാൻ. താൻ തഞ്ചാവൂർ പോയിരുന്നോ? അത് പറ. പോയിരുന്നു മഹിയേട്ടാ, പോയിരുന്നു എന്ന് മാത്രമല്ല
അവിടെ മുഴുവൻ അരിച്ചു പറക്കി നോക്കി. ആ കേസ് ഇപ്പൊ വേറൊരു വഴിക്ക് തിരിഞ്ഞിരിക്കുക. ചത്തുപോയ സുബ്രഹ്മണ്യത്തിന്റെ കഴുത്തി കിടന്ന മാലയും മോതിരവും അന്ന് തന്നെ വേറൊരുത്ത് അടിച്ചു മാറ്റി. അവൻ പോലീസിന്റെ വലയിൽ കുടുങ്ങി. അവനൊരു സ്ഥിരം പുള്ളിയാ, ഒരു ജീവപര്യന്തം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. സംഗതി ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായതിനാൽ കുറ്റം എങ്ങനെയെങ്കിലും അവന്റെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാ പോലീസ്. കണ്ടോ, തമിഴ് പത്രത്തിലൊക്കെ അവൻ എങ്ങനെയാ കൊന്നതെന്ന് വരെ എഴുതിയിട്ടുണ്ട്. ഇനി പോലീസ് ഒന്ന് ശരിക്കും പെരുമാറിക്കഴിഞ്ഞാൽ അവൻ കുറ്റം സമ്മതിക്കും. ദാ, നീ രക്ഷപ്പെട്ടടാ. എന്നാലും നിരപരാധിയായിട്ടുള്ള ഒരാള്. ഇനി ഇപ്പൊ അതിന്റെ പേരിൽ തുടങ്ങിക്കോ. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരി നിന്ന് സമാധാനിക്കാന്നല്ലാണ്ട്. സാരമില്ല, എത്രയായാലും അവൻ കള്ളനും ക്രിമിനലും ആണല്ലോ. നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കാം. അറിയാതെ ചെയ്തു പോയൊരു തെറ്റ് ദൈവത്തിന്റെ കോടതിയിൽ പൊറുക്കും കിച്ച. ഇന്നെങ്കിലും താൻ സന്തോഷത്തോടെ ഉറങ്ങുക. അമ്മാമ എന്താ പെട്ടെന്ന് പണിക്കലേം കൂട്ടി വരാൻ പറഞ്ഞേ? രണ്ടു മൂന്ന് ദിവസമായി വിചാരിക്കണോ? ഇനിയിപ്പോ എന്തിനാ നീട്ടിക്കൊണ്ടു പോണേ? വേണ്ട, വേണ്ടെന്ന് തന്നെയാ എന്റെ അഭിപ്രായം. ചിങ്ങം വരെ കാക്കണ്ട, കർക്കടകത്തിന് മുമ്പ് നല്ലൊരു മുഹൂർത്തം കുറിക്കുക. രണ്ടു തവണ കുറിച്ചതാണല്ലോ, രണ്ടും തെറ്റി. തന്റെ കരിനാക്കൊണ്ടൊന്നും പറയാണ്ടിരിക്കുക. ഇതിപ്പോ ഒന്നല്ല, രണ്ടു വിവാഹങ്ങളാ ഒരുമിച്ച്, രണ്ടു ഒരീസം ഒരു പന്തലിൽ വെച്ച്. ഏതാണാവോ രണ്ടാമത്തെ വിവാഹം? എനിക്കൊരു വിവാഹവും കൂടി ആയാ കൊള്ളാന്നുണ്ട്. എന്താ തനിക്ക് മുഷിയോ? കേശുമാമ ഭാമയുടെ അച്ഛനാ. ഓ, വിവരങ്ങളൊക്കെ ഭാമ പറഞ്ഞിട്ടുണ്ട്. തമ്മി കാണുന്ന ആദ്യമാണെന്നേ ഉള്ളൂ. ഇയാളാണ് രണ്ടാമത്തെ കക്ഷി. കുട്ടിയും ഇവിടെ തന്നെ ഉണ്ട്. മനസ്സിലായി, തഞ്ചാവൂരിൽ നിന്ന് കുട്ടി. അത് തന്നെ. മഹിയുടെ അഭിപ്രായം എന്താ? ഇനിയിപ്പോ നമുക്കിത് വഹിക്കണം. അത് വിരോധമില്ല. എങ്കി പണിക്കര അകത്തോട്ടിരിക്കുക. ഓ മഹിയേട്ടാ, കല്യാണം എന്നൊക്കെ പറയുമ്പോ മഹിയേട്ടന്റെ മമ്മേച്ചനും നടക്കട്ടെ. അതെ, എന്നിട്ട് തനിക്കെന്താ ഇപ്പൊ വേണ്ടാത്തെന്ന് മുത്തശ്ശൻ ചോദിക്കും, വേണിയും ചോദിക്കും. അപ്പോ ഒക്കെ അങ്ങോട് പറയുക, എന്നിട്ട് ആ പെൺകുട്ടിയെ വേദനിപ്പിക്കുക അല്ലെ? എനിക്കൊന്നും അറിയില്ല മഹിയേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് പോണ്ടി വന്നാ കൂടുതൽ വേദനിപ്പിക്കേണ്ടി വരില്ല അവളെ. എങ്ങിട്ട് പോവാൻ? രാജു പറഞ്ഞു താൻ കേട്ടതല്ലേ, ഇനിയിപ്പോ തന്റെ മുഖത്തുനിന്ന് മറ്റുള്ളവർ വായിച്ചെടുക്കേണ്ട ഒന്നും. രണ്ടുപേരുടെ നാളെ ഏതാ? നാളെ വിഷ്ണുവിന്റെയും ലക്ഷ്മിയുടെയും നാള്, രാമന്റെയും സീതയുടെയും നാള്, പരമശിവന്റെയും പാർവതിയുടെയും നാള്. അങ്ങോട്ട് രാശി വെക്കാ പണിക്കരേ.